ഇതാണ് iQOO 13. ഒരുപാട് പേര് കാത്തിരുന്ന ഒരു ഫോണാണ്. ഇതിന്റെ വിശദമായ കാര്യങ്ങൾ, ഫുൾ ഡീറ്റെയിൽസ് ആണ് ഈ ഒരു ഡീറ്റെയിൽഡ് വീഡിയോയിൽ നിങ്ങളുമായി ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. ഓൾറെഡി ഷോർട്ട് വീഡിയോയിലെ കാര്യങ്ങളൊക്കെ നേരത്തെ ഷെയർ ചെയ്തിട്ടുണ്ട്, റീൽസിലൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു, ഫോട്ടോ സാമ്പിൾസും ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഇത് 2-3 ആഴ്ച മുമ്പേ എൻ്റെ ഒരു കിട്ടി ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു ക്വിക്ക് അൺബോക്സിംഗ് എന്നൊന്നും പറയാനില്ല. ഓൾറെഡി അൺബോക്സ് ഒക്കെ ചെയ്ത് വിശദമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും പറയാം, വിശദമായിട്ട് കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് ഷെയർ ചെയ്യാം. ബോക്സിൽ എന്തൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ജസ്റ്റ് ഒന്ന് കാണിക്കാം. 120 വാട്ടിന്റെ ചാർജർ തന്നെ കൊടുത്തിട്ടുണ്ട്, ചാർജിംഗ് കേബിൾ ഉണ്ട്, കേസ് ഉണ്ട്, ഡോക്യുമെന്റേഷൻ ഉണ്ട്, സിം ടൂൾ ഉണ്ട്, പതിവായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഇത്രയുമാണ് ബോക്സ് കണ്ടന്റ്, നമ്മൾ അതങ്ങോട്ട് മാറ്റി വെക്കുകയാണ്. അപ്പൊ ഇതാണ് iQOO 13. ഇതിന്റെ ഡിസൈൻ, ഡിസ്പ്ലേ ഇതൊക്കെ പറഞ്ഞിട്ട് ഞാൻ പെർഫോമൻസ് പറയാൻ നിന്നാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ബോറടിക്കും. കാരണം എല്ലാവരും വെയിറ്റ് ചെയ്യുന്നത് ഇതിന്റെ പെർഫോമൻസ് എങ്ങനെയാണെന്ന് അറിയാനാണ്. സോ ആദ്യം തന്നെ പെർഫോമൻസ്, Snapdragon 8 Elite എന്ന് പറയുന്ന പ്രോസസ്സറാണ് ഇരിക്കുന്നത്. അതിനൊപ്പം തന്നെ സൂപ്പർ കമ്പ്യൂട്ടിംഗ് ചിപ്പ് Q2 ഇതിനകത്ത് വരുന്നുണ്ട്. ഇത് ഡെഡിക്കേറ്റഡ് ആയിട്ട് ക്യാമറയ്ക്കും പെർഫോമൻസിനും ഒക്കെ വേണ്ടി കൊടുത്തിരിക്കുന്ന ഒരു ചിപ്സെറ്റാണ്. LPDDR5X റാം വരുന്നുണ്ട്, UFS 4.1 സ്റ്റോറേജ് വരുന്നുണ്ട്, എക്സ്റ്റെൻഡ് റാമും വരുന്നുണ്ട്. സോ റാമൊക്കെ നിങ്ങൾക്ക് സ്റ്റോറേജ് നിന്ന് ആഡ് ചെയ്ത് ഉപയോഗിക്കാൻ സാധിക്കും. സോ ഇങ്ങനെയുള്ള മൊത്തം സെറ്റപ്പിന്റെ കൂടെ DC കൂളിംഗ് സിസ്റ്റവും വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് യാതൊരുവിധ ഇഷ്യൂസും പെർഫോമൻസിന്റെ ഭാഗത്ത് വരുന്നില്ല. വളരെ സ്മൂത്ത് ആയിട്ടുള്ള UI പെർഫോമൻസ് നിങ്ങൾക്ക് ഇവിടെ കാണാം. ഇതിൽ ഫണ്ട ചോയ്സ് 15 ആൻഡ്രോയിഡ് 15 ബേസ്ഡ് ആണ്. സോ അതിൻ്റെതായ ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്, അത് ഞാൻ പിന്നെ പറയാം. എന്നാലും നോർമൽ യൂസിൽ നിങ്ങൾക്ക് ഇവിടെ യാതൊരു പെർഫോമൻസ് ഇഷ്യൂ കാണാനില്ല, വളരെ സ്മൂത്ത് ആണ്. ഗെയിമിംഗിലേക്ക് വരുമ്പോൾ BGMI കളിക്കുന്ന പിള്ളേരുണ്ടെങ്കിൽ ഇതാ ഇവിടെ നിങ്ങൾക്ക് കാണാം. അൾട്രാ എക്സ്ട്രീം എന്ന് പറയുന്ന മോഡിൽ, അതായത് 120 FPS വരെ നിങ്ങൾക്ക് BGMI കളിക്കാനുള്ള ഓപ്ഷൻ ഇതിൽ എനേബിൾഡ് ആണ്. ഓൾറെഡി ഞാൻ കളിച്ചു നോക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഇവിടെ കാണാം. FPS മീറ്റർ അടക്കം ഇവിടെ കാണാം. നൈസ് ആയിട്ടുള്ള ഗെയിം പ്ലേ കിട്ടുന്നുണ്ട്, യാതൊരു ഇഷ്യൂ ഇല്ല. അൾട്രാ ഗെയിം മോഡ് എന്ന് പറയുന്ന മോഡുണ്ട്, അതൊക്കെ എനേബിൾ ചെയ്യുക. എന്നിട്ട് സൈഡ് ബാറൊക്കെ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ പെർഫോമൻസ് ലെവൽ സെറ്റ് ചെയ്യാം. ഈ ടോപ്പിലെ ഓപ്ഷനിൽ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മോൺസ്റ്റർ മോഡോ ബാലൻസ്ഡ് മോഡോ ബാറ്ററി സേവറോ എന്ത് വേണമെങ്കിലും ഇടാം. ടോപ്പ് പെർഫോമൻസ് വേണമെങ്കിൽ മോൺസ്റ്റർ മോഡ് ഇടുക. രണ്ടാമത്തെ സെക്ഷനിൽ നമുക്ക് ഇതിൻ്റെ കൺട്രോൾസ് ഒക്കെ ഉണ്ട്. ഗെയിം റെസൊല്യൂഷൻ നിങ്ങൾക്ക് സൂപ്പർ റെസൊല്യൂഷൻ കൊടുത്ത് ഗെയിം റെസൊല്യൂഷൻ കൂട്ടി കാണാനും, ഗെയിം ഫ്രെയിം ഇന്റർപോളേഷൻ എനേബിൾ ചെയ്ത് ഇനിയും സ്മൂത്ത് ആയ ഒരു എക്സ്പീരിയൻസിന് വേണ്ടി നിങ്ങൾക്ക് ആ ഫീച്ചർ എനേബിൾ ചെയ്യാം. ജെസ്റ്റർ കൺട്രോൾ, അങ്ങനെ ഒട്ടനവധി കൺട്രോളുകൾ ഇവിടെയുണ്ട്. ഗെയിം കളിക്കുന്നവർക്ക് അതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാം. BGMI ഇഷ്ടം പോലെ കുറേ നേരം ഞാൻ കളിച്ചു നോക്കി, ഓവർ ഹീറ്റിംഗ് പോലുള്ള കാര്യങ്ങളൊന്നും വന്നില്ല. നൈസ് ആയിട്ടുള്ള ഗെയിം പ്ലേ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെ കാണാം ഗെയിമിംഗ് പെർഫോമൻസ് ഒക്കെ. FPS അടക്കം നിങ്ങൾക്ക് ഇവിടെ ചെക്ക് ചെയ്യാവുന്നതാണ്. സ്മൂത്ത് ആയിട്ടുള്ള ഗെയിമിംഗ് പെർഫോമൻസും കാര്യങ്ങളും ഓവറോൾ സിസ്റ്റം പെർഫോമൻസും കിട്ടുന്നുണ്ട്. സോ പെർഫോമൻസിന് വേണ്ടിയിട്ട് നിങ്ങൾ ഈ ഒരു ഫോൺ നോക്കുന്നുവെങ്കിൽ 2-3 ആഴ്ച ഉപയോഗിച്ചിരുന്ന് പറയുകയാണ്, അടിപൊളിയാണ്. ആൻഡ്രോയിഡ് സ്കോറിലൊക്കെ കാര്യമുണ്ടെന്ന് വിചാരിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സ്ക്രീനിൽ ആൻഡ്രോയിഡ് സ്കോർ 26.something, അതായത് 27-27 ലക്ഷം, അതായത് 2.7 മില്യൺ റേഞ്ചിലുള്ള ആൻഡ്രോയിഡ് സ്കോറും കാര്യങ്ങളും കിട്ടുന്നുണ്ട്. ശരിയായ ഒപ്റ്റിമൈസ്ഡ് ആയ ഒരു സിറ്റുവേഷനിലാണ് ഇത് ടെസ്റ്റ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് 3 മില്യൺ വരെ ആൻഡ്രോയിഡ് സ്കോർ കിട്ടുമെന്നൊക്കെയാണ് പറയുന്നത്. ഈ ഒരു പ്രൈസിന്, അതായത് 52-53 റേഞ്ചിലാണ് ഓഫ് പ്രൊഡക്റ്റ് ഇതിൻ്റെ പ്രൈസ് വരാൻ പോകുന്നത്. ഈ പ്രൈസിന് ഈ ഒരു സെറ്റപ്പ് പ്രോസസ്സർ കാര്യങ്ങളെ എല്ലാം വെച്ച് പരിഗണിക്കും, ഇതിനേക്കാൾ മികച്ച ഒരു സെറ്റപ്പ് പെർഫോമൻസുള്ള ഫോൺ ഇപ്പോഴേക്ക് തൽക്കാലം മാർക്കറ്റിൽ ഇല്ല. സോ വൺ ഓഫ് ദി ബെസ്റ്റ് പെർഫോമൻസ്. ഇതാണ് പെർഫോമൻസിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. ഇനി ഇതിൻ്റെ ക്യാമറ, 50 MP 3 ക്യാമറകളാണ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ ഫ്രണ്ടിൽ 32 MP സെൽഫി ക്യാമറയും. സാമ്പിൾസ് എടുത്ത് നോക്കാം. സാമ്പിൾസ് കണ്ട് നോക്കുക എങ്ങനെയുണ്ട് മെയിൻ ക്യാമറ സെറ്റപ്പ്. നോർമൽ ഇമേജുകൾ ഞാൻ 3-4 ഷെയർ ചെയ്യുന്നുണ്ട്. ഞാൻ ഡേയിലും നൈറ്റിലും ഒക്കെ എടുത്ത ഫോട്ടോസാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. എങ്ങനെയുണ്ടെന്നുള്ളത് നിങ്ങൾ പറയാം. എല്ലാം തന്നെയും അത്യാവശ്യം നന്നായിട്ട് വന്നിട്ടുണ്ട് അല്ലേ. നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടത്, എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് തീർച്ചയായിട്ടും ഷെയർ ചെയ്യാൻ മറക്കണ്ട. സെൽഫി ക്യാമറ ഇമേജുകൾ ഞാനിവിടെ ഷെയർ ചെയ്യുന്നുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സെൽഫീസ് നമുക്ക് ഡേ ലൈറ്റിലും ഇൻ ആർട്ടിഫിഷ്യൽ ലൈറ്റിലും, അതായത് നൈറ്റ് സിറ്റുവേഷനിൽ വരെ എടുക്കാൻ സാധിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ ഞാൻ ബുർജ് ഖലീഫയുടെ അടുത്ത് വരെ നിന്നിട്ടുള്ള ഫോട്ടോസൊക്കെ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഞാൻ ഇതിൻ്റെ ഡിവൈസ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ശരിക്കും ഇത് കളക്ട് ചെയ്യാൻ വേണ്ടി ഞാൻ ദുബായിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അവിടെ വെച്ചാണ് ആ ഷോട്ടും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അവിടെ വെച്ച് തന്നെയാണ് ഈ ഫോട്ടോസൊക്കെ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇവിടെ എല്ലാം കാണാം. അത്യാവശ്യം നല്ല കിടുക്കൻ ഫോട്ടോസാണ് ഇതിൽ കിട്ടുന്നത്. വീഡിയോ എങ്ങനെയാണെന്ന് പറയണ്ടേ, 4K 8K വരെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇതിൻ്റെ മെയിൻ ക്യാമറയിൽ ഷൂട്ട് ചെയ്യാൻ സാധിക്കും. നിങ്ങൾക്ക് ഇവിടെ കാണാൻ നൈറ്റിലും ഡേ ലൈറ്റിലും എടുത്ത വീഡിയോസ് ഒക്കെ ഞാനിവിടെ ഷെയർ ചെയ്യുന്നുണ്ട്. 4K എടുത്ത വീഡിയോ തന്നെയാണ് ഷെയർ ചെയ്യുന്നത്. എങ്ങനെയുണ്ടെന്ന് നോക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ 8K വരെ ഷൂട്ട് ചെയ്യാവുന്നതാണ്. സെൽഫി ക്യാമറ 32 MP. ഈ 32 MP സെൽഫി ക്യാമറയിൽ നിങ്ങൾക്ക് 4K വീഡിയോ ഷൂട്ട് ചെയ്യാൻ സാധിക്കും. അതും ദാ ഇതുപോലെ സ്മൂത്ത് ആയിട്ട് സ്റ്റെബിലൈസേഷനോട് കൂടി തന്നെ ഷൂട്ട് ചെയ്യാൻ സാധിക്കും. സോ ഇത്തവണ ക്യാമറയുടെ കാര്യത്തിലും iQOO നല്ല രീതിക്ക് ഫോക്കസ് ചെയ്തിട്ടുണ്ട്. മെയിൻ ക്യാമറയും സെൽഫി ക്യാമറയിലും 4K കൊടുത്ത് സ്റ്റെബിലൈസേഷൻ കൊടുത്ത് സെറ്റപ്പായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഫോണിൽ ഒരു കിടുക്കം ഫീച്ചറാണ് ഈ കാണുന്ന ഫോട്ടോസ്. കണ്ടാൽ സാധാരണ ഒരു കാർ അവിടെ നിർത്തിയിട്ട് അതിൻ്റെ ഫോട്ടോ എടുത്തിരിക്കുന്നതേ തോന്നുള്ളൂ. പക്ഷേ ഇത് 200 km സ്പീഡിൽ പാഞ്ഞു പോകുന്ന BMW സ്പോർട്സ് കാറിൻ്റെ ഫോട്ടോയാണ്. അതായത് ഞാൻ ദുബായ് ഓട്ടോ ഡ്രോമിൽ ഈ ഒരു ഫീച്ചർ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോയിരുന്നു. അവിടെ ഈ കാണുന്ന കാറാണ് ഞാൻ ഓടിച്ചത്. BMW ഒരു സ്പോർട്സ് കാറാണ്. BMW കൊളാബറേഷൻ ആണല്ലോ നമ്മുടെ iQOO ലെജൻഡ് വേർഷൻ ഫോൺ. സോ ആ ഒരു കൊളാബറേഷൻ ഉള്ളതുകൊണ്ട് തന്നെ ആ കാർ ഓടിക്കാനുള്ള അവസരം കിട്ടി. നമ്മൾ ഓടിച്ചു ആ ഒരു ട്രാക്കിലൂടെ. നമ്മൾ ഒരു 200 km സ്പീഡിൽ പറപ്പിച്ച് പോകുമായിരുന്നു. ആ പോകുമ്പോൾ എടുത്ത ഫോട്ടോസ് ആണ് സ്നാപ്ഷോട്ട് എന്ന് പറയുന്നത്.
പറയുന്ന ഈ ക്യാമറയിലെ ഫീച്ചർ ഉപയോഗിച്ചാണ് ഈ ഫോട്ടോ എടുത്തിരിക്കുന്നത്. സോ ഫാസ്റ്റ് മൂവിംഗ് ഒബ്ജക്റ്റുകളുടെ ഫോട്ടോ നല്ല ക്ലിയർ ആയിട്ട് എടുക്കാൻ ഈ ഒരു ഫീച്ചർ ഉപയോഗിക്കാം. സോ ക്യാമറയുടെ കാര്യത്തിലും അവർ നന്നായിട്ട് ഫോക്കസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടുള്ളൂ, നിങ്ങൾ തന്നെയാണ് തീരുമാനിക്കേണ്ടത്. കാരണം നമ്മുടെ ടേസ്റ്റുകൾ പലരുടെയും പല വ്യത്യസ്തമായ താല്പര്യങ്ങളായിരിക്കും. അതിനനുസരിച്ച് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് നോക്കുക, നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. സോ ക്യാമറയും നന്നായിരിക്കുന്നു. ഓക്കെ, ഇനി കൂടുതൽ പറയുന്നതിന് മുമ്പ് ഡിസൈനെ കുറിച്ച് എന്തെങ്കിലും രണ്ട് വാക്ക് പറയണ്ടേ. നിങ്ങൾക്ക് ഇവിടെ കാണാം ഇതിന്റെ ഡിസൈൻ. IP68/69 റേറ്റിംഗ് ഒക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വെള്ളത്തിലൊക്കെ വീണാലും പെട്ടെന്നൊന്നും കംപ്ലൈന്റ് വരില്ല എന്ന് സാരം. USB 3.2 Gen 1 തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. സോ ഫാസ്റ്റസ്റ്റ് ആയ ഡാറ്റ ട്രാൻസ്ഫറിംഗ്, അതേപോലെ തന്നെ ലൈവ് സ്ട്രീമിംഗ് പോലുള്ള കാര്യങ്ങൾ ചെയ്യാനൊക്കെ ഫാസ്റ്റസ്റ്റ് ആയ USB പോർട്ടാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിന്റെ വെയിറ്റ് തിക്നെസ് ഒക്കെ നോക്കിയാൽ 213 gram ആണ് വെയിറ്റ് വരുന്നത്. 8.3 mm തിക്നെസ് വരുന്നത്. സോ സ്ലിം ആണ്, ഓവർ വെയിറ്റ് ഒന്നും ഫീൽ ചെയ്യുന്നില്ല. ഇതിന് രണ്ട് കളറാണ് വരുന്നത്. ഒന്ന് ലെജൻഡ്, ഞാൻ ഓൾറെഡി റീലിൽ കാണിച്ചു തന്നായിരുന്നു. അവിടെ വെച്ച് നമ്മുടെ ലെജൻഡ് ഉണ്ടായിരുന്നു, അത് ഞാൻ അവിടെ കാണിച്ചു. നിങ്ങൾ ഇവിടെ കാണാം, ഇതാണ് ലെജൻഡ് കളർ. ഇത് നാടോ ഗ്രേ എന്ന് പറയുന്ന കളറാണ്, ഇപ്പൊ നമ്മുടെ കയ്യിൽ ഇരിക്കുന്ന കളർ. സോ ഈ രണ്ട് കളർ ഉണ്ട്, ഇഷ്ടമുള്ളൂ നോക്കി ചൂസ് ചെയ്യാം. നാടോ ഗ്രേയിൽ AG ഗ്ലാസിന്റെ പ്രൊട്ടക്ഷൻ ആണ് റീസെയിൽ കൊടുത്തിരിക്കുന്നത്. ലെജൻഡിൽ ആവുമ്പോൾ എനാമൽ ഗ്ലാസിന്റെ പ്രൊട്ടക്ഷൻ ആണ്, രണ്ടായാലും അത്യാവശ്യം സ്ട്രോങ് ആണ്. ഫ്രണ്ടിൽ സ്കോട്ട് ആൽഫ പ്രൊട്ടക്ഷൻ ആണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ മോൺസ്റ്റർ ഹാലോ ലൈറ്റ് എന്ന് പറയുന്ന ഒരു സെറ്റപ്പ് കൂടിയുണ്ട്. അതായത് ക്യാമറ റിങ്ങിന് ചുറ്റുമായിട്ട് ലൈറ്റ് കത്തും, നിങ്ങൾക്ക് ഇവിടെ കാണാം, ഞാൻ കാണിക്കുന്നുണ്ട്. കണ്ടോ, പല രീതിയിലുള്ള ലൈറ്റുകൾ നിങ്ങൾക്ക് പല കളറിലോ എങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്യാൻ സാധിക്കും. ഈ ലൈറ്റുകൾ നിങ്ങളുടെ നോട്ടിഫിക്കേഷൻ വരുമ്പോഴോ മ്യൂസിക് പ്ലേ ചെയ്യുമ്പോഴോ ഗെയിം കളിക്കുമ്പോഴോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്കിത് ഈ രീതിയിൽ എനേബിൾ ചെയ്ത് വർക്ക് ചെയ്യിപ്പിക്കാൻ സാധിക്കും. പിന്നെ താഴെ സ്പീക്കർ ഗ്രില്ല്, ടൈപ്പ് സി പോർട്ടും മെയിൻ മൈക്രോഫോൺ, ഡുവൽ നാനോ സിമ്മിന്റെ സിം സ്ലോട്ട് കാണാം. റൈറ്റ് സൈഡിൽ പവർ ബട്ടൺ, വോളിയം ബട്ടൺ, ടോപ്പ് സൈഡിൽ സ്പീക്കർ ഗ്രില്ല്, അതേപോലെ തന്നെ നോയ്സ് കാൻസലിംഗ് മൈക്രോഫോൺ. ലെഫ്റ്റ് സൈഡ് ക്ലീൻ ആണ്. ഫ്രണ്ടിൽ അൾട്രാസോണിക് ഫിംഗർ പ്രിന്റ് സെൻസർ ആണ് വരുന്നത്. വളരെ ഫാസ്റ്റ് ആയിട്ടുള്ള ഒരു ഫിംഗർ പ്രിന്റ് സെൻസർ ആണ്, യാതൊരു ഇഷ്യൂ ഇല്ല, വളരെ ഫാസ്റ്റ് ആണ്. സോ അതും ഫ്രണ്ട് സൈഡ് ഡിസ്പ്ലേയുടെ ലുക്കും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാം. ഓവറോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഡിസൈൻ, പോർട്സ് ആൻഡ് ബട്ടൺസ് കാര്യങ്ങളെല്ലാം വരുന്നത്. സോ അപ്പോൾ ഇതിൻ്റെ ഡിസൈൻ്റെ ഭാഗത്ത് എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞു, നന്നായിട്ട് തന്നെ ചെയ്തിരിക്കുന്നു, പ്രത്യേകിച്ച് ഒരു പരാതിയും പറയാനില്ല. ഇനി ഡിസ്പ്ലേ നോക്കി കഴിഞ്ഞാൽ 6.82 inch വരുന്ന 2K 144Hz AMOLED ഡിസ്പ്ലേയാണ് കൊടുത്തിരിക്കുന്നത്. HDR10+, നെറ്റ്ഫ്ലിക്സിൽ HDR, ആമസോൺ പ്രൈം വീഡിയോയിൽ HDR, എല്ലായിടത്തും HDR സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സ്ക്രീൻ ബ്രൈറ്റ്നെസ് ഒക്കെ നോക്കി കഴിഞ്ഞാൽ 1800 nits ഹൈ ബ്രൈറ്റ്നെസ് മോഡ് കൊടുത്തിട്ടുണ്ട്. ലോക്കൽ പീക്ക് ബ്രൈറ്റ്നെസ് ആണെങ്കിൽ 4500 nits കൊടുത്തിട്ടുണ്ട്. വിസിബിലിറ്റിക്ക് ഒന്നും യാതൊരു ഇഷ്യൂല്ല, സെറ്റ്. പിന്നെ സിമെട്രിക്കൽ ആയിട്ടുള്ള ഡുവൽ സ്റ്റീരിയോ സ്പീക്കർ തന്നെ കൊടുത്തിട്ടുണ്ട്. സൗണ്ട് ക്വാളിറ്റി ജസ്റ്റ് ഒന്ന് കേൾപ്പിച്ചുതരാം. കണ്ടോ, സൗണ്ട് ക്വാളിറ്റിക്കും വേറെ അപാകതകളൊന്നുമില്ല, അതും സെറ്റാണ്. സോ മൊത്തത്തിൽ ഡിസൈൻ, ഡിസ്പ്ലേ ഈ ഭാഗത്തൊന്നും ഒന്നും പറയാനില്ല. പ്രത്യേകിച്ച് ഒരു ന്യൂനതയും ഈ ഒരു 2-3 ആഴ്ച കൊണ്ട് എനിക്ക് തോന്നിയിട്ടില്ല. കണ്ടതിൽ നിന്ന് നിങ്ങൾക്കെന്ന് തോന്നിയെന്നുള്ളത് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാട്ടോ. 6000mAh ബാറ്ററിയാണ് വരുന്നത്. 120W ഫാസ്റ്റ് ചാർജിംഗ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ബാറ്ററി ലൈഫിലോ ചാർജിംഗ് സ്പീഡിലോ യാതൊരു പരാതിയും പറയാനില്ല. പിന്നെ ഇതിൽ ബ്ലൂടൂത്ത് 5.4 ആണ് വരുന്നത്. Wi-Fi 7 ഉണ്ട്. ഓൾവേസ് ഓൺ ഡിസ്പ്ലേ വരുന്നുണ്ട്. നിങ്ങൾക്ക് ഇവിടെ കാണാം പല രീതിയിൽ ഒരുപാട് കളക്ഷൻ ഉണ്ട് ഓൾവേസ് ഓൺ ഡിസ്പ്ലേയുടെ, എല്ലാം എടുത്ത് ഉപയോഗിക്കാം. പിന്നെ നോർമൽ ആയിട്ടുള്ള ഫണ്ട ചോയ്സ് ഫീച്ചേഴ്സ്, സ്പ്ലിറ്റ് സ്ക്രീൻ, 2 applications ഒരേ സമയം ഓപ്പൺ ചെയ്ത് ഉപയോഗിക്കാം. മിനി വിൻഡോ ഇട്ട് ഉപയോഗിക്കാൻ സാധിക്കുന്ന ഫീച്ചറുണ്ട്. വീഡിയോ വാൾപേപ്പറൊക്കെ സെറ്റ് ചെയ്യാൻ സാധിക്കുന്ന സംവിധാനങ്ങളുണ്ട്. സോ ഇങ്ങനെ ഫണ്ട ചോയ്സിൻ്റെതായ എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. ഇത് കൂടാതെ AI ഫീച്ചേഴ്സ് അതും ഒരുപാടുണ്ട്. അതിലേക്ക് വന്നു കഴിഞ്ഞാൽ സർക്കിൾ ടു സെർച്ച് ഓൾറെഡി ഇപ്പോൾ എല്ലാ ഫോണുകളും വന്നു തുടങ്ങി, ഇതിലും വരുന്നത് നിങ്ങൾക്ക് ഇവിടെ കാണാം. ഈസി ആയിട്ട് സർക്കിൾ ചെയ്തുകൊണ്ട് ദാ ഇതുപോലെ ഞാൻ ദുബായിൽ നിന്ന് പോയ ഗാർഡനാണ്. അതിൻ്റെ ഫോട്ടോ നമ്പർ സെർച്ച് ചെയ്ത് കൃത്യമായിട്ട് ആ ഗാർഡൻ്റെ പേരിലേക്ക് തന്നെ എത്തിയിട്ടുണ്ട്. പിന്നെ AI ഫോട്ടോ എൻഹാൻസ്, ഒരു ഫോട്ടോയുടെ ക്വാളിറ്റി കൂട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഓൾറെഡി ഉള്ളതിനെ ഒന്നും കൂടി അപ്ഗ്രേഡ് ചെയ്യണമെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഈ ഒരു ഓപ്ഷനിലൂടെ അത് ചെയ്യാം. ഇൻസ്റ്റാൻറ്റ് ടെക്സ്റ്റ് എടുത്തിരിക്കുന്ന ഒരു ഫോട്ടോയിൽ നിന്നും നമുക്ക് സ്ക്രീൻഷോട്ടിൽ നിന്നൊക്കെ ടെക്സ്റ്റ് കോപ്പി ആണെങ്കിൽ ഈ രീതിയിൽ ഈസി ആയിട്ട് കോപ്പി ചെയ്യാം. ഇൻസ്റ്റാൻറ്റ് കട്ടൗട്ട്, നമ്മൾ എടുത്തിരിക്കുന്ന ഒരു ഫോട്ടോയിൽ നിന്ന് നമ്മുടെ ഒരു സബ്ജക്റ്റിനെ മാത്രം ഇങ്ങോട്ട് കോപ്പി ചെയ്തെടുക്കാൻ, ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് പിടിച്ചുകൊണ്ട് കോപ്പി കൊടുത്താൽ കോപ്പിയായി നമുക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ട് വേസ്റ്റ് ചെയ്യാം. സോ ഇങ്ങനെ ഒട്ടനവധി AI ഫീച്ചറുകളും ഇതിനകത്ത് വരുന്നുണ്ട്. സോ മൊത്തത്തിൽ ഒരു 52,000 റേഞ്ചിൽ 8 AI പ്രോസസ്സറും ഇതുപോലത്തെ കിടുക്കൻ ഡിസ്പ്ലേയും നല്ല ക്യാമറ, ഫ്രണ്ട് ക്യാമറ അടക്കം 4K സ്റ്റെബിലൈസേഷൻ ഷൂട്ട് ചെയ്യാൻ കഴിയുന്ന നല്ല ക്യാമറ, അതേപോലെ കിടിലം ബാറ്ററി 6000mAh, 120W ചാർജിങ്, ഇന്ന് വേണ്ട എല്ലാ സംഭവങ്ങളും, മോൺസ്റ്റർ ഹാലോ ലൈറ്റ് അടക്കമുള്ള സെറ്റപ്പ് വെച്ച് ടോട്ടലി എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ അവർ ഈ ഒരു ഫോൺ ലോഞ്ച് ചെയ്തിരിക്കുകയാണ് ഈ ഒരു പ്രൈസിന്. സോ എനിക്ക് തോന്നുന്നു ഇപ്പോഴേക്കെന്ന് ഞാൻ പറയുന്നുള്ളൂ, ഇൻഡസ്ട്രിയിലെ തന്നെ ഏറ്റവും വാല്യൂ ഫോർ മണി ആയ ഒരു ഓൾറൗണ്ടർ ബെസ്റ്റ് പെർഫോമിംഗ് ഫോൺ iQOO 13 ആണ്. പക്ഷേ ഇത് കേട്ടതിൽ നിന്നും നിങ്ങൾക്ക് അങ്ങനെ തോന്നിയോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? തീർച്ചയായിട്ടും കമൻറ്റായിട്ട് ഷെയർ ചെയ്യാം. എല്ലാവരും കമൻറ്റ് കൂടി നോക്കുക, ഞാൻ എപ്പോഴും പറയാറുള്ള കാര്യമാണ്, കമൻറ്റ് കൂടി നോക്കുക, എന്നിട്ട് എല്ലാവരുടെയും അഭിപ്രായം കേൾക്കുക, ശേഷം നന്നായിട്ട് ആലോചിച്ചിട്ട് നല്ലൊരു തീരുമാനം എടുക്കുക. താല്പര്യമായെങ്കിൽ പർച്ചേസ് ചെയ്യാനുള്ള ലിങ്ക് താഴെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, തീർച്ചയായിട്ടും ചെക്ക് ചെയ്യാം. പിന്നെ ഒരു കാര്യം, iQOO 13 കുറിച്ചുള്ള എൻ്റെ 2-3 ആഴ്ചയിലത്തെ പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ്, സ്ട്രിക്ട്ലി എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ് ഞാൻ പറഞ്ഞത്. എനിക്ക് അപാകതകളൊന്നും തോന്നിയില്ല. മാത്രമല്ല iQOO 12 ഇവിടെ കഴിഞ്ഞൊരു വർഷമായിട്ട് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇടയ്ക്കെല്ലാം തലകളായിട്ട് ഡെയിലി അല്ല, ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, നമ്മുടെ കയ്യിലുണ്ട്. അതിലും നമുക്ക് യാതൊരു ഇഷ്യൂ ഇതുവരെ വന്നിട്ടില്ല. അങ്ങനെ ഇരിക്കൽ ഇതിലേക്ക് വരുമ്പോൾ ഇത്രയധികം അപ്ഗ്രേഡുകളും കാര്യങ്ങളും കാണുന്നു, പ്രൈസ് ഇതാണ് എന്നും കൂടി പരിഗണിക്കുമ്പോഴാണ് ഞാൻ ഇത്രയും നന്നായിരിക്കുന്നു എന്ന് പറഞ്ഞത്. സോ സ്ട്രിക്ട്ലി എൻ്റെ എക്സ്പീരിയൻസ് ആണ്. എന്താണ് നിങ്ങളുടെ കാഴ്ചപ്പാടെന്നുള്ളത് തീർച്ചയായിട്ടും കമൻറ്റായിട്ട് ഷെയർ ചെയ്യാം.
കൂടുതലൊന്നും പറയുന്നില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കണ്ട. വീണ്ടും ഒരു വീഡിയോയിൽ കാണാം. ബൈ.